ഹലോ, ഞങ്ങളുടെ കൊടൈക്കനാൽ യാത്രയുടെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. ഫസ്റ്റ് പാർട്ടിൽ ഞാനും കസിൻസും കൂടെ കൊടൈക്കനാലിലെ കൂക്കൽ എന്ന ഗ്രാമത്തിലേക്ക് പോകുന്ന യാത്രയെക്കുറിച്ചും അവിടെ അഴകൻ ആശ്രമം എന്ന മലയുടെ മേളിലുള്ള വളരെ റോ ആയിട്ടുള്ള ഒരു കുടിലിലെ താമസത്തിനെ കുറിച്ചൊക്കെ ആയിരുന്നു. ഇങ്ങോട്ട് കയറി വന്നപ്പോൾ ഞങ്ങളെ വെൽക്കം ചെയ്തു ഒരു കിടുക്കാച്ചി സൺസെറ്റും അന്നത്തെ രാത്രിയിലെ വിശേഷങ്ങളൊക്കെ ആയിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. ഇന്നത്തെ വീഡിയോ അഴകൻ ആശ്രമത്തിലെ ഞങ്ങളുടെ ഫസ്റ്റ് മോർണിംഗിനെ കുറിച്ചാണ്. അതും ഒരു അടിപൊളി സൺറൈസും കണ്ടുകൊണ്ട്. അപ്പം എങ്ങനെയാ വീഡിയോ തുടങ്ങാല്ലേ? എങ്ങനെയുണ്ട് ഇവിടുത്തെ പാട്ട് കച്ചേരി? പലതരത്തിലുള്ള കിളികളുടെ മത്സരിച്ചുള്ള പാട്ട് കച്ചേരിയും കേട്ടാണ് എല്ലാ ദിവസവും ഇവിടെ ഉള്ളവർ എണീറ്റ് വരുന്നത് തന്നെ. വല്ലാത്തൊരു എനർജിയാട്ടോ ഈ ഒരു നേച്ചർ മ്യൂസിക് കേട്ട് എണീറ്റ് വരുമ്പോൾ. ഇപ്പോൾ ഈ കാണുന്ന ഹട്ടിലാണ് ഞങ്ങൾ സ്റ്റേ ചെയ്തത്. ഇതാണ് അഴകനാശ്രമത്തിലെ മെയിൻ ഹട്ട്, കുന്നിൻ്റെ ഏറ്റവും മുകളിലുള്ളത്. സൺറൈസ് കാണാനുള്ള സമയമായിട്ടുണ്ട്. ഏകദേശം 6 മണിയാവാറായി. നമുക്കിപ്പോൾ സൺറൈസ് കാണാൻ വേണ്ടി കുറച്ച് നടന്നാലോ? ആക്ച്വലി ഈ ഹട്ടിലിരുന്നാൽ തന്നെ നമുക്ക് സൺറൈസ് കാണാം. കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് കാണാൻ നമുക്ക് മുന്നോട്ട് ഇത്തിരി നടക്കാം. ഇതാണ് അങ്ങോട്ട് നടക്കുന്ന വഴി. ഈ വഴിയാണ് നമ്മൾ കയറി വന്നതും. എന്ന് വെച്ചാൽ ഒത്തിരി നടക്കാനോ ട്രെക്ക് ചെയ്യാനോ ഒന്നുമില്ല. ഇതാ ദൂരെ ഒരു യെല്ലോ കളർ കാണുന്നുണ്ടോ? അവിടെയാണ് നമ്മുടെ സൺറൈസ്. ഇത്രയും ഈസി ആയിട്ടൊരു സൺറൈസ് കാണാൻ പറ്റുമോ നമുക്ക്? അതുതന്നെയാണ് ഈ സ്റ്റേയുടെ ഏറ്റവും വലിയ അത്ഭുതപ്പെടുത്തുന്നൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വലിയ കഷ്ടപ്പാടൊന്നുമില്ലാതെ ഒരേ ഒരു സ്ഥലത്ത് നിന്ന് തന്നെ നമുക്ക് സൺസെറ്റും സൺറൈസും ഒക്കെ കാണാൻ പറ്റും. എൻ്റെ കസിൻസൊക്കെ ഓൾറെഡി നേരത്തെ പോയി സൺറൈസ് വ്യൂ പോയിൻറ്റിൻ്റെ അവിടെ നിൽക്കുന്നുണ്ട്. ഞാനിവിടെ വീഡിയോയും ഫോട്ടോസൊക്കെ എടുത്ത് മതിമറന്ന് കുറച്ചങ്ങ് നിന്ന് പോയി ഹട്ടിൻ്റെ അവിടെ തന്നെ. ഇപ്പോഴാണ് സൺറൈസ് കാണാൻ വേണ്ടിയിട്ട് വരുന്നത്. ഇതാട്ടോ നമ്മൾ ഹട്ടിൽ നിന്ന് ഇങ്ങോട്ട് നടന്നു വന്ന വഴി. ഇവിടെ നിന്ന് താഴേക്കൊരു വലിയ താഴ്വരയൊക്കെയാണ്. നല്ല ഭംഗിയാണ് ഈ ഫുൾ പച്ചപ്പിൽ ഈ സൺറൈസൊക്കെ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. ഈ അഴകൻ ആശ്രമത്തിൽ പരിചയപ്പെടേണ്ട ഒരു പ്രധാന വ്യക്തിയാണ് നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവൻ്റെ പേരാണ് കളപാണി. നാടൻ നായ്ക്കുട്ടിയല്ലാന്ന് തോന്നുന്നു. ഒറ്റ നോട്ടത്തിൽ കണ്ട ഒരു ചെന്നായുടെ ഒരു ഗെറ്റപ്പൊക്കെ ഉണ്ട്. ആൾ ഭയങ്കര എലഗൻ ലുക്കാണ് കാണാൻ വേണ്ടി. അതേപോലെ ഇവിടെയുള്ള ഗസ്റ്റുകളെയൊക്കെ സ്വീകരിക്കുന്നതും ഇവിടെയുള്ള നായ്ക്കുട്ടികൾ തന്നെയാണ്. ഇവിടെ ഇവർക്ക് 3 നായ്ക്കുട്ടിയുണ്ട്. ഇവൻ്റെ പേര് കളപാണി എന്നാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനൊരു പേര്, അതിൻ്റെ അർത്ഥം എന്താണെന്നൊക്കെ നമ്മൾ ചോദിച്ചപ്പോൾ ഇവിടെ അഴകൻ ആശ്രമത്തിലെ അണ്ണൻ ധനരാജ് പറഞ്ഞത് ഇവനെ ആരോ കൊണ്ടു കൊടുത്തതാണ് അവർക്ക്. അപ്പോൾ ഇവൻ ചെറുതായിരുന്ന സമയത്ത് തന്നെ ഈ സ്വീറ്റ്സൊക്കെ കട്ടെടുത്ത് കഴിക്കുമായിരുന്നു. അങ്ങനെയാണ് അവനെ കള്ളച്ചെറുക്കെന്നുള്ളൊരർത്ഥത്തിൽ കളപാണി എന്ന പേര് വീണത്. ഇവൻ ഇവിടുത്തെ ഒരു മേജർ അട്രാക്ഷൻ തന്നെയാണ് മൊത്തത്തിൽ. അങ്ങനെ സൺറൈസൊക്കെ കണ്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ തിരിച്ച് ഹട്ടിലേക്ക് പോവുകയാണ്. രാവിലെ തന്നെ ഞങ്ങൾ ചെക്ക് ഔട്ട് ചെയ്യുകയാണ്. കൊടൈക്കനാലിൽ ഒരുപാട് സ്ഥലങ്ങളുള്ളതുകൊണ്ട് നമുക്കധികം സമയമില്ല. ഇതാണ് ഞങ്ങൾ ഇന്നലെ രാത്രി കിടന്നുറങ്ങിയ സ്ഥലം, അതായത് ബെഡ്റൂം. ക്യാൻ യു ബിലീവ് ഇറ്റ്? അതാണ് ഞാൻ ഈ സ്റ്റേയിലേക്ക് വരുന്ന സമയത്ത് ആദ്യമേ പറഞ്ഞത്. വളരെ പ്രിമിറ്റീവായിട്ടുള്ളൊരു സെറ്റപ്പാണ്. കൂടുതലായിട്ടൊന്നും പ്രതീക്ഷിക്കരുത്. ഇതൊരു ഫാമിലിക്കും കുട്ടികൾക്കൊക്കെ വന്ന് താമസിക്കാൻ പറ്റുന്ന സ്റ്റേ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് ഡൗട്ടാണ്. കാരണം അങ്ങനെയുള്ളവർക്ക് കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിരിക്കില്ല ഈ ഒരു സ്പേസ്. പക്ഷേ ഇങ്ങനത്തെ ഒരു ആംബിയൻസും അല്ലെങ്കിൽ ബാച്ചിലേഴ്സായിട്ട് വരുന്നവർക്കൊക്കെ ഇതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. മണ്ണ് കൊണ്ടുണ്ടാക്കിയ വൈക്കോല് മേഞ്ഞൊരു കുടിൽ, ചാണകം മെഴുകിയ തറ, ഒറ്റ ബൾബ്, 3 പ്ലഗ് പോയിൻ്റ്, നിലത്ത് പായ വിരിച്ച് അതിന് മേലെ 3 ബെഡുകൾ ഇട്ട് വിരിക്കാനും പുതയ്ക്കാനും നിറയെ കമ്പിളി പുതപ്പുകളും പില്ലോസും. ഇത്രയും ഫെസിലിറ്റീസാണ് ഈ ഒരു സ്റ്റേയിൽ നമുക്ക് കിട്ടുന്നത്. സത്യത്തിൽ ഇവർ ഞങ്ങൾക്ക് വേണ്ടി സെലക്ട് ചെയ്ത് വെച്ചത് അവരുടെ കിച്ചൺ ഏരിയ ആയിരുന്നു കിടക്കാനായിട്ട്. കാരണം അതാണ് അവരുടെ കയ്യിലെ ഏറ്റവും സ്പേഷ്യസ് ആയിട്ടുള്ള റൂം. പക്ഷേ കിച്ചണല്ലേ, ഫുഡൊക്കെ ഇരിക്കുന്നതുകൊണ്ട് എലി എങ്ങാനും വന്നാലോ എന്ന് കരുതി ഞങ്ങൾ പറഞ്ഞു ബെഡ്റൂമായിട്ട് തന്നെ വേണം. അങ്ങനെയാണ് ഈ ഒരു സ്പേസ് ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പം നിങ്ങൾ വിചാരിക്കും ഈ റൂം നല്ല സേഫായിരുന്നു എന്ന്. അവിടെയായിരുന്നു ട്വിസ്റ്റ്. ഞങ്ങൾ കിടന്നപ്പോൾ മേൽക്കൂരയിൽ കൂടെ എലി ഇങ്ങനെ ഓടി നടക്കുന്നത് ലൈവ് കണ്ടിട്ടാണ് ഞങ്ങൾ കിടന്നുറങ്ങി. മേത്തെങ്ങാനും വീണാലോ എന്ന് കരുതി കമ്പിളി പുതച്ച് മൂടിയാണ് കിടന്നത്. പെർ ഹെഡ് 800 റുപ്പീസിന് ഇതൊരു നഷ്ടമല്ലേ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. പക്ഷേ ഇപ്പോഴും മനസ്സിൽ നിന്ന് മായാത്തൊരു അടിപൊളി സ്റ്റേ ആയിരുന്നു ഇത്.
ഈ വില്ലേജ് ലൈഫിനെ കുറിച്ചുള്ള പെയിൻറ്റിങ്സിലും പഴയകാല സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട് ഇതുപോലെ കുറേ ഫ്രെയിമുകൾ, നിറയെ പച്ചപ്പുല്ലുകളും മലനിരകളും, അതിൻ്റെ അവിടെ ഒരു കൊച്ചു കുടിലും, അവിടെയൊക്കെ മേഞ്ഞു നടക്കുന്ന ഒരു പശു. ദാ അതുപോലൊരു ഫ്രെയിം കൺമുമ്പിൽ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുക. ആളെന്തായാലും കെട്ടിയിട്ടേക്കണ കയറിന് നല്ല നീളമുണ്ട്. ഈ കുന്ന് മൊത്തം കവർ ചെയ്ത് നല്ല ഫ്രീ ആയിട്ട് മേഞ്ഞ് നടക്കുക. ഈ വളർത്തുമൃഗങ്ങളൊക്കെ ഓടിപ്പോകുമ്പോൾ കണ്ടുപിടിക്കാനായിട്ട് കഴുത്തിൽ മണി കെട്ടിയിട്ടുള്ളതുകൊണ്ട് മുപ്പത്തിയാറ് സ്ലോ മോഷനിൽ നടന്നു പോകുന്ന വഴി മൊത്തം നല്ല മ്യൂസിക്കാണ്. നല്ല രസമാണ് ഇതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കാൻ രാവിലെ. എന്നെ കൂടാതെ ഈ കാഴ്ചയൊക്കെ വേറെ 3 പേരും കൂടെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആരാന്നറിയോ? ഇവിടുത്തെ നായ്ക്കുട്ടികൾ. അവന്മാരുടെ ടെറിട്ടറിലേക്ക് ഇവളെങ്ങാനും കയറി ചെല്ലോ എന്നറിയാൻ വേണ്ടി ചെക്ക് ചെയ്യുന്നതായിരിക്കാം. ഇവിടുത്തെ സ്റ്റേയും ആംബിയൻസൊക്കെ കഴിഞ്ഞാൽ പിന്നെ എന്നെ ഇവിടെ അത്ഭുതപ്പെടുത്തിയത് ഇവന്മാരാണ്. ഞങ്ങൾ ഫസ്റ്റ് ടൈം കണ്ടപ്പോൾ പരിചയമില്ലാത്തതുകൊണ്ട് കുറച്ച് ചാടി വന്ന ആൾക്കാരാണ്. പക്ഷെ ഞങ്ങൾ ഇങ്ങോട്ടുള്ളതാണ്, ഗസ്റ്റാണെന്ന് മനസ്സിലാക്കിയ മൊമെൻറ്റ് വിട്ട് അവർ ഞങ്ങളുടെ അടുത്ത് ഭയങ്കര ഫ്രണ്ട്ലിയാണ്. ഞങ്ങൾ പോകുന്നത് വരെ ഞങ്ങളുടെ അടുത്ത് കുരച്ചിട്ട് പോലുമില്ല. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ നിന്ന് കഴിച്ചു. അതും ഭയങ്കര സ്വാദുള്ളതായിരുന്നു. കൊടൈക്കനാൽ വന്നിട്ട് ഇവരുടെ ഇവിടുത്തെ സ്റ്റേയിലെ ഫുഡാണ് ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് ടേസ്റ്റി ആയിട്ട് ഫീൽ ചെയ്തത്. ഇഡ്ഡലിയും ചട്നിയായിരുന്നു. പക്ഷേ ഇഡ്ഡലി എന്നൊക്കെ പറഞ്ഞു കണ്ടല്ലോ, ബട്ടർ പോലെ ഇരിക്കും, വെണ്ണ പോലത്തെ ഇഡ്ഡലി. ഇവിടുത്തെ ചേച്ചിയുടെ ഫുഡ് കഴിക്കാൻ വേണ്ടി മാത്രം ഒന്നുകൂടെ വന്നാലോ എന്ന് വരെ ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ട്. ഇവളുടെ പേരാണ് മീര. കളപാണി കൂടാതെ പിന്നെയുള്ള 2 പേര് നാടനാണ്. അതിലൊരാൾ ചെറുതാ, അവൻ്റെ പേര് ചിന്ന എന്നാണ്. അത് ഇവരിട്ട പേരൊന്നും അല്ല കേട്ടോ, ഇവിടെ വന്ന് ഗസ്റ്റ് പിള്ളേർ തന്നെ ഇട്ടത്. കുറച്ച് മുന്നേ സ്ലോ മോഷനിൽ ഒരു കുരുപ്പ് ഓടി വന്ന് കണ്ടില്ലായിരുന്നു, തലയെത്തി നോക്കി, അവനാണ് ചിന്ന. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് സുധീചേട്ടനും അത്തും അവിടെയുള്ള ഗസ്റ്റ് പിള്ളേരെല്ലാം ചുമ്മാ കാഴ്ചയൊക്കെ കണ്ടു നിൽക്കുക. നമ്മൾ താമസിച്ച ഈ ഹട്ടിന് തൊട്ട് താഴെ ഇറക്കത്തിലായിട്ട് വേറെ 2 ഹട്ടുണ്ട്. അവിടെ ഈ പിള്ളേരെല്ലാവരും സ്റ്റേ ചെയ്ത്. ഇത് അനന്തു, മറ്റേത് ഡാനി. ഇവർ മാത്രമല്ല കേട്ടോ, ആ പിന്നിൽ നിൽക്കുന്നത് റോഹനും രാഹുലും. ഇവരെല്ലാവരും ആയിരുന്നു അവിടുത്തെ ഞങ്ങളുടെ കമ്പനി. നമ്മളൊരു സ്ഥലത്ത് പോകുമ്പോൾ അവിടെ ചെന്ന് താമസിക്കുന്ന സ്ഥലം മാത്രമല്ല, കാണുന്ന കാഴ്ചകൾ മാത്രമല്ല, സ്ട്രേഞ്ചേഴ്സായിട്ട് വന്ന് ഫ്രണ്ട്സായിട്ട് പിന്നെ പിരിയുന്ന കുറേ നല്ല സൗഹൃദങ്ങളുണ്ട്. അതൊക്കെയാണ് ആ യാത്രേനെ ശരിക്കും മെമ്മറബിൾ ആക്കുന്നത്. ഈ സ്റ്റേയിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു സ്പേസാണിത്, അവിടുത്തെ ഊഞ്ഞാൽ. ഈ ഊഞ്ഞാലിലിരുന്ന് ആ ഫ്രണ്ടിൽ കാണുന്ന താഴ്വരയും കണ്ട് ഇങ്ങനെ കാഴ്ച കണ്ട് മതിമറന്നിരിക്കാൻ എത്ര നേരം വേണേലും നമുക്ക് പറ്റും. ഇപ്പം എല്ലാവരും റെഡിയായി, ഞങ്ങളെല്ലാവരും പോവാൻ നിൽക്കുകയാണ്. ഇറങ്ങാറായി കഴിഞ്ഞപ്പോൾ എന്തോ മനസ്സിനൊരു ബുദ്ധിമുട്ട്. അതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസും എടുത്ത് മനസ്സിലെ കൊതി തീർക്കുക. എന്തോ ഇത്രയും ഭംഗിയുള്ളൊരു സ്ഥലത്തുനിന്ന് ഇറങ്ങിപ്പോവാൻ മനസ്സ് സമ്മതിക്കാത്ത പോലൊരു ഫീല്. കൊടൈക്കനാലിലെ ഞങ്ങളുടെ ആദ്യത്തെ സ്റ്റേ ഇതാണ്, അഴകനാശ്രമം. ഇവിടേക്ക് വരുമ്പോൾ ഈ സ്റ്റേ ഒക്കെ കണ്ടപ്പോൾ ആദ്യം കുറേ കൺസേൺസ് ഉണ്ടായിരുന്നു. സേഫ്റ്റി ഇഷ്യൂസ്, ഓക്കെ ആയിരിക്കും, സേഫ് ആയിരിക്കുമോ, റിഗ്രറ്റ് ചെയ്യേണ്ടി വരുമോ സ്റ്റേ ചെയ്താലെന്നൊക്കെ. പക്ഷെ ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് മനസ്സിൽ തോന്നുന്നു, ശരിക്കും ഇവിടെ വന്നില്ലായിരുന്നെങ്കിൽ ഇതൊരു വലിയ നഷ്ടമായിപ്പോയേനെ. വന്നില്ലായിരുന്നെങ്കിലായിരുന്നു ഞങ്ങൾ റിഗ്രറ്റ് ചെയ്യുക. ഒരുപാട് ഓർമ്മകളും ഒരുപാട് നല്ല കാഴ്ചകളും ഒക്കെ ആയിട്ടാണ് ഞങ്ങളിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങുന്നത്. ഇവിടെ നിന്ന് ഇറങ്ങിയ നിമിഷം ഞാൻ എനിക്ക് തന്നെ കൊടുത്തൊരു പ്രോമിസ് ഉണ്ട്, ഞാൻ ഇനിയും വരും, തനിച്ചാണേലും വരും. കാരണം എത്ര തവണ വന്നാലും എത്ര ദിവസം ഇവിടെ താമസിച്ചാലും മനസ്സ് മടുപ്പിക്കാത്ത എന്തോ ഒരു മാജിക് ഈ സ്ഥലത്തിനുണ്ട്. മനസ്സൊന്ന് റീഫ്രഷ് ആക്കണമെന്നൊക്കെ തോന്നുമ്പോൾ ഇടയ്ക്കൊക്കെ ഓടി വന്ന് താമസിക്കാവുന്ന വീട് പോലൊരു സ്ഥലം, അങ്ങനെ ഇത് തോന്നുന്നത്. അതിന് കാരണം ഈ സ്ഥലത്തിൻ്റെ ഭംഗിയും പീസ്ഫുൾ നേച്ചറും മാത്രമല്ല കേട്ടോ. ഈ അഴകൻ ആശ്രമത്തിൻ്റെ ധനരാജ് അണ്ണനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും നമുക്ക് തന്ന ഒരു സെക്യൂർ ഫീൽ ഉണ്ടല്ലോ അവിടെ താമസിക്കുമ്പോൾ. അതാണ് നമുക്കൊരു സ്വന്തം വീട് പോലത്തെ ഒരു ഹോംലി ഫീൽ വരാൻ കാരണം. നമ്മളുടെ ആ സ്റ്റേയിൽ നിന്ന് താഴോട്ടിറങ്ങി അവിടുത്തെ കൃഷിസ്ഥലങ്ങളൊക്കെ കാണാം. ഈ തട്ടായിട്ടുള്ള ഭൂമികളൊക്കെയാണ് അവിടെ. ഈ വഴി ചെന്ന് അവസാനിക്കുന്നിടത്താണ് നമ്മൾ കാറിട്ടിരുന്നത്. അവിടെ കാറിട്ട് ലോക്ക് ചെയ്തിട്ടാണ് നമ്മൾ കയറി പോകുന്നത് ഇങ്ങോട്ട്. അങ്ങനെ നമ്മൾ കാറിൻ്റെ അടുത്തെത്തി തിരിച്ചു പോകാൻ നിൽക്കുകയാണ്. ഇവിടെ അഴകൻ ആശ്രമം മാത്രമല്ല, വേറെയും സ്റ്റേ ഉണ്ട്. അവിടെയുള്ള ഗസ്റ്റിൻ്റെയൊക്കെ കാറാണ് ഈ കാണുന്നത്. വേറെ സ്റ്റേയിലുള്ള ആൾക്കാർ പോലും നടക്കാൻ ഇറങ്ങുമ്പോൾ അഴകനാശ്രമം കണ്ട് അവർ വന്ന് സ്റ്റേ അങ്ങോട്ട് മാറ്റാറുണ്ട്. നമ്മുടെ സ്റ്റേയിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ കൂക്കൽ ലേക്കാണ്. അതൊരു ടൂറിസ്റ്റ് സ്പോട്ടാണ് ഇവിടെ. ഈ കാണുന്നതാണ് ഇവിടുത്തെ കൂക്കൽ ലേക്ക്. ഇങ്ങോട്ട് ആദ്യം വന്ന സമയത്ത് പെരുമഴയായതുകൊണ്ട് ലേക്ക് പോലും ശരിക്കും കണ്ടില്ല. അതുകൊണ്ട് ആദ്യം ഇവിടെ ഇറങ്ങി കാഴ്ചകളൊക്കെ കണ്ടിട്ട് പിന്നെ അങ്ങോട്ട് പോകാമെന്ന് കരുതി. നിറയെ അമ്പലമാണ് ഈ ലേക്ക് ഫുള്ള്. വലിയ ഒച്ചപ്പാടും ബഹളങ്ങളും ഒന്നും ഇല്ലാതെ നല്ല തണുപ്പൊക്കെ അറിഞ്ഞ് ഇത്രയും നല്ല കാഴ്ചയും കണ്ട് ഇങ്ങനെ ഇരിക്കുന്നത് തന്നെ വല്ലാത്തൊരു ഫീലാണ്. ഇങ്ങോട്ട്
ഇങ്ങോട്ട് യാത്ര വന്നേ പിന്നെ എവിടെ പോയാലും എവിടെയെങ്കിലും ഒരു നായ്ക്കുട്ടി ഇതേപോലെ നമ്മളായിട്ട് കമ്പനിയായിട്ട് വരും. ഇങ്ങനെ ഒരുത്തൻ ചുറ്റിപ്പറ്റി നടന്നു കഴിയുമ്പോഴത്തേക്കും ചേട്ടൻ അവന് ബിസ്ക്കറ്റൊക്കെ വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ട് അടുത്തുള്ളൊരു ചെറിയൊരു ചായക്കടയുണ്ട്, അവിടേക്ക് പോവാണ്. അങ്ങ് അടുത്തോട്ട് ചെന്നപ്പോഴാണ് കൂടിൻ്റെ അകത്ത് 2 മുയലിനെ അവർ വളർത്തുന്നുണ്ട്. ഇത് വളർത്താനല്ല, വിൽക്കാൻ തന്നെ വെച്ചേക്കുന്നതാണ്. പിന്നെ അവിടെ വരുന്നവർക്ക് വേണേൽ കയ്യിൽ വെച്ച് ഫോട്ടോ ഒക്കെ എടുക്കാം. അതിന് എത്രയോ 10 രൂപയോ 20 രൂപയോ എന്തോ കൊടുത്താൽ മതി. കൂക്കലിലേക്ക് വന്നു കഴിഞ്ഞാൽ ആകെ ഒരു കുഞ്ഞി കട മാത്രമേ കണ്ടുള്ളൂ കേട്ടോ. ഇവിടെ അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്. ഒരു ഈവനിങ് സ്നാക്കോ ഒരു മോർണിംഗ് സ്നാക്കിനോ വേണ്ടിയിട്ടുള്ളത്. വഴിയിൽ നിന്ന് ഒരു നായ്ക്കുട്ടീനെയും കൊണ്ട് പോയപ്പോൾ ആ കടക്കാരൻ വളർത്തുന്ന നായ്ക്കുട്ടിക്ക് വലിയ പിടുത്തം ഉണ്ടായില്ല. അപ്പോൾ ബിസ്ക്കറ്റ് വാങ്ങിയ 2 പേരും മത്സരിച്ച് വാങ്ങി കഴിച്ചുകൊണ്ടിരിക്കുന്ന സീനാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളെല്ലാവരും ഓരോ ചായയും ഞാനൊരു മാഗിയൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതിന് വെയിറ്റ് ചെയ്യുക. ചേട്ടൻ മാഗി ഉണ്ടാക്കുന്ന തിരക്കില്ല. അങ്ങനെ എൻ്റെ മാഗി വന്നു. ഈ തണുപ്പുള്ള സ്ഥലത്ത് പോകുമ്പോഴാണ് മാഗി ഇത്രയും ടേസ്റ്റ് ഫീൽ ചെയ്യുക. ഇതാരപ്പം ഇത് പോസ്റ്റ് ചെയ്യണത്? വഴിയിൽ നിന്ന് ബിസ്ക്കറ്റ് കഴിക്കാൻ വന്ന ആളെ കണ്ടോ? അങ്ങനെ ചായയൊക്കെ കുടിച്ച് മുയലിനെയൊക്കെ വെച്ച് നമ്മൾ ഫോട്ടോസും എടുത്തു. ഇനി അതിൻ്റെ കുറവ് വേണ്ട. അങ്ങനെ നമ്മൾ കൂക്കൽ എന്ന ഗ്രാമത്തിൽ നിന്നിറങ്ങി അടുത്ത ഗ്രാമത്തിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിയൊക്കെ നല്ല കാഴ്ചകളാണ്. ഇടയ്ക്കൊക്കെ നല്ല സ്പോട്ടൊക്കെ കാണുമ്പോൾ വണ്ടി നിർത്തി തരും. പിന്നെ കാഴ്ചകളൊക്കെ കണ്ട് ഫോട്ടോസൊക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുത്ത് ചില്ല് ചെയ്താണ് പോകുന്നത്. കേട്ടില്ലേ, എവിടെ നല്ല സ്പോട്ട് കണ്ടു കഴിഞ്ഞാൽ അപ്പം ചേട്ടൻ ചോദിക്കും, നിർത്തണോ, ഇറങ്ങാനുണ്ടോ, ഫോട്ടോസ് വല്ലതും എടുക്കണോ എന്നൊക്കെ. നമ്മൾ ഈ ഫ്രണ്ട്സും കസിൻസൊക്കെ ആയിട്ട് ട്രാവൽ ചെയ്യുമ്പോൾ മാത്രമേ ഇങ്ങനൊരു ഫ്രീഡം നമുക്ക് കിട്ടൂ. നമുക്കിഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു സ്ഥലം കണ്ടു കഴിഞ്ഞാൽ അവിടെ നിർത്താനും കുറച്ച് നേരം അവിടെ ഇരിക്കാനും ഒക്കെ തോന്നിക്കഴിഞ്ഞാൽ അതിങ്ങനെയുള്ള ട്രാവലിലേ പറ്റൂ. അല്ലാതെ ഒരു പാക്കേജ് എടുത്തോ വേറെ എങ്കിലും ഒരു ഗ്രൂപ്പ് വഴിയൊക്കെ പോകുമ്പോഴത്തേക്കും ഇങ്ങനൊരു ഫ്രീഡം നമുക്ക് കിട്ടത്തേയില്ല. നമ്മളുടെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ ഇവിടെ അടുത്തൊരു ഷീപ്പ് ഫാം ഉണ്ട്, മണ്ണവന്നൂർ എന്ന് പറയുന്ന സ്ഥലത്ത്. ഈ കാണുന്ന ഷീപ്പ് ഫാം കാണാനാണ് നമ്മളിനി പോകുന്നത്. ഈ പോകുന്ന വഴിയിൽ ആ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് നോക്ക്. ഇത് റിയൽ ആണോ അതോ വല്ല പെയിൻറ്റിങ് ആണോ എന്ന് പോലും മനസ്സിലാവുന്നില്ല, അത്രയ്ക്ക് ഭംഗി. പോകുന്ന വഴി കണ്ട ഒരു കൃഷിഭൂമിയാണ്, നല്ല ഭംഗിയാണ് ഇവിടെ കാണാൻ. അതുകൊണ്ട് കുറച്ച് നേരം നിർത്തി കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോവാണ് നമ്മൾ. നമ്മുടെ അടുത്ത ടൂറിസ്റ്റ് സ്പോട്ടെത്തി, മണ്ണവന്നൂർ ഷീപ്പ് ഫാം. ആദ്യമായിട്ട് ചെമ്മരിയാടിനെ കാണാൻ പോകുന്നതിൻ്റെ വല്ലാത്തൊരു എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണിത്. കണ്ണെത്താ ദൂരത്തോളം ഇതേപോലെ പച്ചപ്പ് മാത്രമേ ഉള്ളൂ. അവിടെ ഇവിടെയായിട്ട് ഓരോ ലേക്കുകളൊക്കെ കാണാം. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ ചെമ്മരിയാടുകൾ ഇങ്ങനെ കൂട്ടത്തോടെ പോകും. അതൊക്കെ ഈ സിനിമകളിലൊക്കെ പാട്ട് സീനിലാണ് ഇങ്ങനെ കൂട്ടത്തോടെ ചെമ്മരിയാടുകളെ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് നല്ല രസമാണ് ഇങ്ങനെ പോകുന്ന കാണാൻ. പക്ഷേ ഈ ഫോട്ടോയിലും വീഡിയോയിലുള്ള ഭംഗി മാത്രമേ ഉള്ളൂ. നേരിട്ട് ഇവിടെ നിൽക്കുമ്പോൾ ഭയങ്കര സ്മെല്ലാണ് ഇവരിങ്ങനെ അടുത്തൂടെ പോകുമ്പോൾ. ഭയങ്കര ആടിൻ്റെ ചൂര. ഇവിടെ ചെമ്മരിയാടുകളുടെ അടുത്തേക്ക് പോകാനോ തൊടാനോ ഒന്നും പാടില്ല. അപ്പോൾ ഞങ്ങളവിടെ നിന്നിട്ട് ബാക്കിയുള്ള സമയം ഞങ്ങളുടെ തന്നെ കുറേ ഫോട്ടോസ് എടുത്തു. കാരണം നല്ല ബാക്ക്ഗ്രൗണ്ടായിരുന്നു പുറകിൽ. എൻ്റെ വക ഫോട്ടോസ് വേറെ. ഇരുന്നും കിടന്നും നിന്നുമായിട്ട് പലതരം ഫോട്ടോസ് ഞാൻ ഒരുപാട് എടുത്തു. അതിൻ്റെയൊക്കെ ഫലം കാറിൽ കയറി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അനുഭവിച്ചത്. ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും ക്ലൈമറ്റ് മൊത്തത്തിലങ്ങ് മാറി, ഇരുണ്ടു, നല്ല മഴയുമായി. അങ്ങനെ മണ്ണവന്നൂരിൽ നിന്ന് നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനായതാ പൂണ്ടി. അങ്ങോട്ടാണ് ഈ പോകുന്നത്. എന്തൊക്കെ പേരാലേ, കൂക്കൽ, മണ്ണവന്നൂർ, പൂണ്ടി, ക്ലാവരെ. പശു പ്രസവേദന അടിച്ച് പാടിലേക്ക് ഇടാൻ അവസ്ഥയാണുള്ളത്. വണ്ടി വണ്ടി പുറത്തിറങ്ങി തട്ടിക്കൊണ്ട് പാർക്കിയ സ്ഥലമില്ല. അവിടെ അവിടെ അവിടെ
ഞാൻ ചെയ്യാനാണ് എന്നെ പട്ടി നിർച്ചല്ലേ ഇപ്പൊ ഞാനിപ്പോ തിരിഞ്ഞു നോക്കില്ല ഇനി സാനിറ്റൈസർ ആ ഷീപ്പ് ഫാമിൻ്റെ പുല്ലിൽ കിടന്നും ഇരുന്നും ഒക്കെ ഫോട്ടോ എടുത്തതിൻ്റെ ഫലമായിട്ട് കാറിലിരുന്ന സമയത്താണ് എൻ്റെ കാലിലൊരു അട്ട കയറിയ കാര്യം ഞാൻ തിരിച്ചറിഞ്ഞ്. അതിൻ്റെ ബഹളമാണ് ഈ കണ്ടത്. ആ അട്ടയാണെങ്കിൽ കാലിൽ കയറി മേളിലോട്ട് പടപടപടയുന്ന സ്പീഡിൽ കയറി വരികയായിരുന്നു. അതായിരുന്നു ഞാൻ ഇത്ര പ്രാണവേദനയെ കിടന്ന് കരഞ്ഞത്. അങ്ങനെ മണ്ണവന്നൂർ പോയത് വല്ലാത്തൊരു അനുഭവമായി. ഇനി അടുത്ത ഗ്രാമത്തിലേക്കാണ് പോകുന്നത്, പൂണ്ടിയിലെ കാഴ്ചകളാണ് ഈ കാണുന്നത്. അവിടെ മൊത്തം കൃഷികളും നിറയെ പൂക്കളും ഒക്കെ ആയിട്ട് ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു വില്ലേജാണ് പൂണ്ടി. എന്ത് ഭംഗിയാലേ ഈ ഗ്രാമങ്ങൾ കാണാനായിട്ട്. ഗ്രാമങ്ങളുടെ എണ്ണമൊക്കെ കുറഞ്ഞു വരുന്നതുകൊണ്ട് നഗരത്തിൽ നിന്ന് ആൾക്കാരിങ്ങനെ ഗ്രാമങ്ങൾ തേടി നടക്കുന്നു. ഇനി ഇതും എണ്ണമറ്റ് പോയി കഴിഞ്ഞ് എന്ത് ചെയ്യുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അവിടെ നിന്ന് നന്നായിട്ട് കോട ഇറങ്ങി വരുന്ന കണ്ടോ? ആ ഭാഗം മൊത്തം കാഴ്ച മറച്ചു കളഞ്ഞു. ഈ സ്ലോ ലിവിങ് എന്നൊക്കെ റീൽസിൽ ഒരുപാട് കണ്ടിട്ടുണ്ട്. അതൊക്കെ ഇവിടെ നിൽക്കുമ്പോഴാണ് അതിൻ്റെയൊക്കെ അർത്ഥം മനസ്സിലാവുന്നത്. ഭയങ്കര ഒരു സമാധാനം ഫീൽ ചെയ്യും ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇവിടെ നിൽക്കുമ്പോൾ. ഇവരുടെ കൃഷിഭൂമിയൊക്കെ നോക്കി എന്ത് ഭംഗിയായിട്ട് വൃത്തിയായിട്ട് അടുക്കി വെക്കുന്ന പോലെയില്ലേ. വന്നപ്പോൾ കോട ഇറങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം ആ ഭാഗം മൊത്തം നിറഞ്ഞു. ഇവിടെ ഒരു ചെറിയ തട്ടുകടയുണ്ട്. അവിടെ ബ്രെഡ് ഓംലെറ്റ് കഴിക്കാൻ വേണ്ടി ഇരിക്കുന്ന ഇരിപ്പായി കാണുന്നത്. എല്ലാവർക്കും ഒരേ വികാരം, വിശപ്പ്. ഇവിടുത്തെ ദേശീയ ഭക്ഷണം കേട്ടോ ബ്രെഡ് ഓംലെറ്റ്. നൂഡിൽസ് കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ ഏറ്റവും ഹിറ്റ് ഐറ്റം ബ്രെഡ് ഓംലെറ്റ്. അങ്ങനെ വിശപ്പ് കഴിഞ്ഞു. ഇനി അടുത്തത് വേണ്ടത് താമസമാണ്. അതായത് ഇന്നത്തെ ദിവസം ഇനി എവിടെ താമസിക്കും? കാരണം ഇപ്പോൾ വൈകുന്നേരം ആയിട്ടുണ്ട്. ഇരുട്ടുന്നതിന് മുമ്പ് ഒരു കിടപ്പാടം കണ്ടുപിടിക്കാനുള്ള നട്ടപ്പാച്ചിലാണ് ഞങ്ങളിപ്പോൾ പാഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ വഴി പോയാൽ എവിടെയൊക്കെയോ കുറേ സ്റ്റേ ഉണ്ടെന്ന് കണ്ടു. അപ്പോൾ അതൊക്കെ അന്വേഷിച്ച് പോകുന്നത് ഒരു ഉഗ്രൻ വഴി കൂടിയാണ്. ഇതൊരു കൃഷിഭൂമിനെ ചുറ്റി വളഞ്ഞിട്ടുള്ളൊരു വഴിയാണ്. ഏത് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാലും കൃഷിഭൂമി, വളർത്തുമൃഗങ്ങൾ, അല്ലെങ്കിൽ കുട്ടി കുട്ടി വീടുകൾ, അങ്ങനെ ഭയങ്കര ഗ്രാമീണമായിട്ടുള്ള ഭംഗി നല്ലോണം അറിയുന്ന ഒരു സ്ഥലത്തൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കൊടൈക്കനാലിലെ ഞങ്ങളുടെ 2ാമത്തെ ദിവസമാണ്. ആദ്യത്തെ ദിവസം കൂക്കലിൽ താമസിച്ചു. ഇന്നതാ ഞങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത് ക്ലാവര എന്ന ഗ്രാമത്തിലേക്കാണ്. ഇന്നത്തെ താമസം ക്ലാവരയിലാണ്. കൂക്കലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇനി അടുത്തത് എവിടെ പോകുമെന്ന് ഉറപ്പില്ലാത്തത് കൊണ്ട് എങ്ങോട്ടും ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പോകുന്ന വഴിയിലെ സ്റ്റേ എല്ലാം ചോദിച്ചു പോയി. അവസാനം ഒരു ഹോം സ്റ്റേ നമ്മൾ കണ്ടുപിടിച്ചു. അവിടുത്തെ താമസവും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.